हरे कृष्णा। श्री श्री राधा गोविंद मंदिर श्रीमद्भागवतं स्वागतम्। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगदा मह्यं ददाति सुपदानि। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवां श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखानिधां हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांत नमस्ते सप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तचक्षु नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणि जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। प्रभुपाद की जय गुरु महाराज की जय। निताय गौर प्रेमानंदे हरे राम। हरे कृष्ण। मदेकबन्धु मत्सङ्गिन् मद्गुरु मन्महादन मन्निष्कारक मद्भाग्या मदानन्दा नमोस्तुते। ग्रंथराज श्रीमद्भागवतम की जय। श्रीमद्भागवतम तृतीय स्कंदम 7-ാം अध्याയം ശ്ലോകം 35. ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। येन वा भगवांस्तेष्या धर्मयो निर्जनार्दनः संप्रसीदति वा येषा मेददाख्या हि चानगा। येन वा भगवांस्तेष्या धर्मयो निर्जनार्दनः संप्रसीदति वा येषा मेददाख्या हि चानगा. हरे कृष्ण. मंगलम चल. ओम नमो भगवते वासुदेवाय। येन वा भगवांस्तेषु धर्मयो निर्जनार्दनः संप्रसीदति वा येषा मेददाख्या हि चानगा. येन वा भगवांस्तेषा धर्मयो निर्जनार्दनः संप्रसीदति वा येषा मेददाख्या हि चानगा. हरे प्रभु जी। अंबुजा देवी माता जी हरे कृष्ण.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷ മേ ദദാഖ്യാഹി ച നഖ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജയജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ തുഷ്യേത് ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷ മേ ദദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവസ്തേഷ്യ ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷ ഏതദാഖ്യാതി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാം ഭഗവാൻ തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സുദേശധർമ്മയോനിർജനാർദ്ദന സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷ ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാം ഭഗവാൻ സ്തുഷ്യേർത്താത്മയോ നിർജനാർദ്ദന സംപ്രസിദ്ധതി വാം ദേശാമേത. ഹരേ കൃഷ്ണ പ്രഭുജി. യേശാമേതനാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാം ഭഗവാൻ തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രീതതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാ മേ ദദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാസ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ ദുഷ്യേത് ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷ ഏതദാഖ്യാഹി ചാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കണിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേത് ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദ് ആഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ. ഗൗരവ പ്രഭാടി ഹരേ കൃഷ്ണ. വത്സല ഷജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ വത്സല ഷജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേത് ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദന സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനം സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനുപ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേത് ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോനിർജനാർദ്ദന സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാസ്തുഷ്യേ ധർമ്മയോ ജനാർദ്ദന സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ.
ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ തുഷ്യേത് ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ജാനക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രേമലത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേ ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യ ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാമേതദാഖ്യാഹി ചാനഘ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവിദാസ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന വാ ഭഗവാൻ സ്തുഷ്യേത് ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദാഖ്യാഹി ജാനഘ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഓ കളങ്കമേശാത്തവനെ, പരമദിവ്യപുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തുകളുടെയും നിയന്താവും സകല ധർമ്മങ്ങളുടെയും ധാർമ്മിക പ്രവർത്തനങ്ങൾക്ക് അർഹരായവരുടെയും പിതാവുമാകിയാൽ എങ്ങനെ അദ്ദേഹത്തിന് പരിപൂർണ സംതൃപ്തനാകാൻ കഴിയുന്നുവെന്ന് ദയവായി വിശദീകരിച്ചാൽ. ഭാവാർത്ഥ വേദാന്ത എല്ലാ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം പരമദിവ്യപുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുക എന്നതാകുന്നു. സകല ധാർമ്മിക തത്വങ്ങളുടെയും പിതാവാണ് ഭഗവാൻ. ഭഗവത്ഗീത 7:16 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ 4 തരത്തിലുള്ള ഭക്തന്മാർ: ആവശ്യക്കാരൻ, ദുഃഖിതൻ, ഉണർത്തപ്പെട്ടവൻ, ആകാംക്ഷയുള്ളവൻ. ഭക്തിത സേവനത്തിൽ ഭഗവാനെ സമീപിച്ചു. ഭൗതികാസക്തികളോട് സമ്മിശ്രപ്പെട്ടതായിരുന്നു അവരുടെ രീതി. പക്ഷെ അവരെക്കാൾ ഉയർന്നവരാണ് പരിശുദ്ധ ഭക്തന്മാർ. അവരുടെ ഭക്തി ഭൗതികമായ ഊഹാപോഹജ്ഞാനത്തിന്റെയോ ഫലകാംക്ഷ പ്രവർത്തനങ്ങളുടെയോ ദുഷിച്ച ചായം പൂശപ്പെട്ടതല്ല. ജീവിതത്തിലുടനീളം തെറ്റുകൾ മാത്രം ചെയ്യുന്ന അധമന്മാരെ രാക്ഷസന്മാരോട് താരതമ്യപ്പെടുത്തുന്നു. ഭഗവത്ഗീത 7:15 അവർ ഏതെങ്കിലും ഉയർന്ന സർവകലാശാല ബിരുദമുള്ളവർ ആയാൽ പോലും അജ്ഞരാണ്. അത്തരം ആളുകൾ ഭഗവത് സംതൃപ്തിക്ക് വേണ്ടിയുള്ള ഭക്തിത സേവനത്തിന് ഒരിക്കലും തെരഞ്ഞെടുക്കപ്പെടാറില്ല. പ്രഭുപാദ് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ പറയുന്നത്
ഓ കളങ്കമേശാത്തവനെ, പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തുകളുടെയും നിയന്താവും സകല ധർമ്മങ്ങളുടെയും ധാർമ്മിക പ്രവർത്തനങ്ങൾക്ക് അർഹരായവരുടെയും പിതാവുമാകിയാൽ എങ്ങനെ അദ്ദേഹത്തിന് പരിപൂർണ സംതൃപ്തനാകാൻ കഴിയുന്നുവെന്ന് ദയവായി വിശദീകരിച്ച. ഇവിടെ ആരെയാണ് വിളിക്കുന്നത്? കളങ്കമേശാത്തവനെ എന്ന്. മൈത്രേയമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. അദ്ദേഹത്തിൽ നിന്നാണ് വിതുരർ ചോദിച്ചത്. അപ്പോ ഭഗവാനാണ് എല്ലാവരുടെയും നിയന്താവ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു. എല്ലാവരുടെയും പരമപിതാവ് അല്ലെ. അഹം ബീജപ്രദാപിത എന്ന് ഭഗവാന്റെ പറയുന്നത്. എല്ലാവരുടെയും ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് ഞാനാകുന്നു. അപ്പൊ എങ്ങനെയാണ് പരിപൂർണ സംതൃപ്തനാകാൻ കഴിയുന്നത് എന്നാണ് ചോദിക്കുന്നത്. എല്ലാ ജീവസത്തകളുടെയും നിയന്താവാണ് ഭഗവാൻ. സകല ധർമ്മങ്ങളുടെയും ധാർമ്മിക പ്രവർത്തനങ്ങൾക്ക് അർഹരായവരുടെയും പിതാവുമാകിയ എങ്ങനെ അദ്ദേഹത്തിന് പരിപൂർണ സംതൃപ്തനാകാൻ കഴിയുന്നുവെന്ന് ദയവായി വിശദീകരിച്ചു തന്നായിരുന്നെന്ന് വിതുരര് മൈത്രേയമുനിയോട് പറയുന്നത്. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ പറയുന്നു, എല്ലാ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുക എന്നതാകുന്നു. അല്ലെ, എല്ലാറ്റിന്റെയും അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിച്ചു, ഭോക്താരമ്യജ്ഞ തപസാം സർവലോ. എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത്, പരമ ആസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ആ ഭഗവാനെയാണ് സംതൃപ്തനാക്കേണ്ടത്. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ വേറൊരു ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ, ഭഗവാനെ സംതൃപ്തനാക്കാൻ. എന്ത് തപശ്ശരികൾ ചെയ്യുന്നുണ്ടോ, എന്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ എല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ആസ്വാദകൻ. ആ ഭഗവാനെയാണ് സംതൃപ്തനാക്കേണ്ടത്. സകല ധാർമ്മിക തത്വങ്ങളുടെയും പിതാവാണ് ഭഗവാൻ അല്ലെ. എല്ലാ വേദങ്ങളുടെയും എല്ലാറ്റിന്റെയും ഉദ്ദേശങ്ങള് എന്തിനാണ്? ഭഗവാനെ മനസ്സിലാക്കാനാണ് അല്ലെ നമ്മൾ പഠിക്കേണ്ടത്. ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കേണ്ടത് അല്ലെ. വേദേശ സർവേരഹമേവ വേദ്യ വേദാന്ത എല്ലാ വേദങ്ങളും അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടുന്നത് ഭഗവാൻ. ഭഗവത്ഗീത 7:16 പറയുന്നു 4 തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്നു അല്ലെ. ഭഗവാനെ സമീപിക്കുന്നു, ഭഗവാനെ ഭജിക്കുന്നു. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനാർജുന ആതോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജാനി ച ഭരതർഷഭ. ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഒന്ന് ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ ഭഗവാനെ സമീപിക്കും അല്ലെ. എന്നിട്ട് പണത്തിന് ആവശ്യമുള്ളപ്പോൾ ധനം ആഗ്രഹിക്കുന്നത്. പിന്നെ ജിജ്ഞാസു, പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇങ്ങനെയുള്ള 4 കൂട്ടരാണ് അല്ലെ. അതിൽ തന്നെ നമ്മൾ പഠിക്കേണ്ട അല്ലെ, ജ്ഞാനിയാണ് ഭഗവാന് പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു അല്ലെ. അദ്ദേഹം ഭഗവാനാണ് പരമസത്യം അല്ലെ, അത് മനസ്സിലാക്കും. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അർത്ഥമഹം സചമേ പ്രിയ എന്ന് പറഞ്ഞു. ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അയാൾ എനിക്ക് എന്ന് പറഞ്ഞു. മറ്റുള്ളവരൊക്കെ ഓരോരോ ലക്ഷ്യത്തിനായിട്ട് വരികയാണ് അല്ലെ. അത് കഴിയുമ്പോൾ അവര് കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ് അല്ലെ, നമുക്ക് പൊതുവെ കാണാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ദുഃഖങ്ങൾ വരുമ്പം അപ്പാടും ഓടിപ്പോകും അല്ലെ, ഭഗവാനടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കും അല്ലെ, കുറെ വഴിപാടൊക്കെ നേടും അല്ലെ. അല്ല, അതൊക്കെ മാറിക്കഴിഞ്ഞാൽ ഭഗവാനെ ചിലപ്പോഴും മാറും. അതുപോലെ പണത്തിന് ആവശ്യമുണ്ട് അല്ലെ, ധനം ആഗ്രഹിക്കും, അവരും ഭഗവാനെ അല്ലെ. ആ
പണത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ മാറുമ്പോ ഭഗവാനെ മറക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരാളും ജിജ്ഞാസുവായിട്ടുള്ള ആൾ അല്ലെ ഭഗവാനെ കുറിച്ച് എന്താണെന്ന് അറിയാനായി ജിജ്ഞാസുവായിട്ടുള്ള ആൾ. അവസാനമായിട്ട് ജ്ഞാനി അല്ലെ പരമസത്യത്തെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പിന്നീട് ആ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആ പരമസത്യം പരമദിവോത്ത പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് മനസ്സിലാക്കുകയും അല്ലെ അങ്ങനെ അവര് ഭക്തിയുടെ സേവനത്തിലേക്ക് വരികയും ചെയ്യും. പറയുന്നു 18-ാമത്തെ, ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്നും അന്യായമായി ഞാൻ കരുതില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കാൻ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. 19-ാം ശ്ലോകത്തിൽ പറയുന്നു, ബഹുനാം ജന്മനാമന്തി നാനവാൻമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വിരളമാണ്. അപ്പൊ ഇങ്ങനെയുള്ളവര് ഭഗവാനെ സമീപിക്കുന്നുണ്ടെങ്കിലും അല്ലെ ഭഗവാൻ പറയുന്ന അവരും സുഹൃതികൾ തന്നെയാണെന്നാണ് പറയുന്നത്. എന്നെ സമീപിക്കുന്ന ഭജിക്കുന്ന സുഹൃതികളാണെന്ന് അല്ലെ. ഓരോരോ ഉദ്ദേശം വെച്ചിട്ടാണ് പോകുന്നത്. ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ ദുഃഖങ്ങൾ തീരാനായിട്ട്, പണത്തിന് ആവശ്യമുള്ള പണം, അതിന്റെ ബുദ്ധിമുട്ട് തീരാനായിട്ട്, ഇതിനൊക്കെയാണ് അല്ലെ. കഴിഞ്ഞാൽ ചിലപ്പോ ഭഗവാനെ മറന്നു അല്ലെ. അങ്ങനെയല്ല അല്ലെ. ഭഗവാനെ നമ്മൾ എപ്പോഴും ഓർക്കണം അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. ഭഗവാൻ എല്ലാവരുടെയും അല്ലെ ഭക്തന്മാരുടെ എല്ലാ ക്ഷേമവും ഭക്തിക്കുന്നവനാണ്. അനന്യചിന്തയന്തോമാം യജനാപരിഭാസാം തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം മഹാമ്യം. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കും. ഭഗവത് സേവനത്തിൽ നിരതരായിട്ട് അവരുടെ യോഗക്ഷേമമൊക്കെ ഭഗവാൻ തന്നെ വഹിക്കുന്നുണ്ട്. പിന്നീട് പ്രഭുപാദർ പറയുന്നു, ഭൗതികാസക്തികളോട് സന്തോഷപ്പെട്ടതായിരുന്നു അവരുടെ, പക്ഷെ അവരെക്കാൾ ഉയർന്നവരാണ് പരിശുദ്ധ ഭക്തന്മാർ. അവരുടെ ഭക്തി ഭൗതിക ഊഹാപോഹ ജ്ഞാനത്തിന്റെയോ ഫലകാംക്ഷ പ്രവർത്തനങ്ങൾ ഭുജിച്ച ചായം പൂശപ്പെട്ടത്. ജീവിതത്തിലുടനീളം തെറ്റുകൾ മാത്രം ചെയ്യുന്ന അധമന്മാരെ രാക്ഷസന്മാരോട് താരതമ്യം 17:15 പറയുന്നു അല്ലെ. ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരെ കുറിച്ച് പറയും. 4 തരത്തിലുള്ള ആൾക്കാര് അവരുണ്ട് അല്ലെ. നമാം ദുഷ്കൃതി നോമൂട പ്രപത്യന്തേ നരാധമാ മായാപകജ്ഞാന ആസുരം ഭാവന. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നതായ അതൊരിക്കലും ഭഗവാനെ ശരണം പ്രാപിച്ചു. അവർ ഏതെങ്കിലും ഉയർന്ന സർവകലാശാല ബിരുദമുള്ളവരാണെങ്കിൽ പോലും അജ്ഞരാണ്. അത്തരം ആളുകൾ ഭഗവത് സംതൃപ്തിക്ക് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ ഒരിക്കലും തെരഞ്ഞെടുക്കപ്പെടാറില്ല. അപ്പൊ ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ദാമോദര മാസത്തില് ചൊല്ലിടുന്ന പ്രാർത്ഥനകൾ നമുക്ക് നോക്കാം. ഇന്നലെ മുതൽ ദാമോദര മാസം തുടങ്ങി അല്ലെ. നമുക്ക് ആ പ്രാർത്ഥനകൾ നോക്കാം.
ഓക്കെ, നമുക്ക് ശ്ലോകം നോക്കാം. ശ്രീമദ് ഭാഗവത്തിലെ ഒന്നാമത്തെ മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ഒന്നാം സ്കന്ധം ഒന്നാമത്തെ ശ്ലോകമാണ്. അനേകം പ്രാർത്ഥനകളുണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ. ഓരോ ദിവസമായിട്ട് ഓരോരോ പ്രാർത്ഥനകളായിട്ട് ഇത് ഒന്നാം ദിവസം കഴിഞ്ഞു. നമ്മൾ എന്നാൽ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കത് നോക്കാം. ഞാൻ ചൊല്ലാം, അതിന്റെ കൂടെ എല്ലാവരും ചൊല്ലിക്കൂടും. ഓരോരാളായിട്ട് ചൊല്ലുമ്പോൾ കുറെ സമയം വേണ്ടി വരും, നമുക്ക് സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. ശ്രീമദ് ഭാഗവതം ഒന്നാം സ്കന്ധം ഒന്നാം അധ്യായം ശ്ലോകം 1 വ്യാസദേവന്റെ പ്രാർത്ഥനകളാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്യയാദിതരതശ്ചാർത്തേഷഭിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യസ്സൂരയഃ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാമ്നാ സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്യയാദിതരതശ്ചാർത്തേഷഭിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യസ്സൂരയഃ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ സാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ നമ്മളിത് നേരത്തെ ശ്രീമദ് ഭാഗവതിലെ പ്രാർത്ഥനകൾ നേരത്തെ നമ്മൾ ഭക്തി സദാചാറിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാലും നമ്മൾ ദാമോദര മാസത്തിൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ ചൊല്ലേണ്ടത് കൊണ്ട് ഒന്ന് വേഗത്തിൽ ഇത് ചൊല്ലി പോകുന്നേ ഉള്ളൂ. ശ്ലോകം ഇതിന്റെ വിവർത്തനം അല്ലെ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. കുറെ 10-15 പേര് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം തന്നെ. ഇപ്പൊ നമ്മൾ ഭാവാർത്ഥത്തിലേക്ക് കടക്കുന്നില്ല, ഓരോ ശ്ലോകങ്ങളും അതിന്റെ വിവർത്തനം മാത്രം നോക്കിയിട്ട് പോവാന്ന് വെച്ചിട്ടാണ്. ഓക്കെ, ഇതിന്റെ വിവർത്തനം നോക്കാം. ഇപ്പോ എന്താ പറയാ, വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണിത്. ഒന്നാമത്തെ സ്കന്ധത്തിലെ 1-ാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം. വിവർത്തനം. അല്ലയോ വസുദേവസുതനായ എന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, അല്ലയോ സർവ്വവ്യാപിയായ പരമദിവ്യ കൃഷ്ണേ, ഞാൻ അങ്ങേക്ക് ഭക്തി നിർഭരവും ആദരപൂർവവുമായ ഉപചാരം അർപ്പിക്കുന്നു. സ്പഷ്ട പ്രപഞ്ചത്തെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെയും ആദികാരണഭൂതനാകിയാൽ ഭഗവാൻ കൃഷ്ണനെ ഞാൻ ഏകാഗ്രചിത്തനായി ധ്യാനിക്കുന്നു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ പരിപൂർണ സത്യമാകും. പ്രത്യക്ഷവും അപ്രത്യക്ഷമായ എല്ലാറ്റിനെയും കുറിച്ച് ഭഗവാന് ജ്ഞാനമുണ്ടെന്ന് മാത്രമല്ല, ഭഗവാൻ ഉപരിയായി യാതൊന്നുമില്ലാത്തതിനാൽ ഭഗവാൻ സർവസ്വതന്ത്രനുമാകുന്നു. യഥാർത്ഥ ജീവാത്മാവായ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ പ്രഥമമായി വേദജ്ഞാനം നിവേശിപ്പിച്ചതും ഭഗവാനാകും. അഗ്നിയിൽ ജലത്തെയും ജലത്തിൽ കരയെയും മിഥ്യാദർശനം നടത്തി സംഭ്രാന്തരായവരെ പോലെ സമതുലിതരായ ഉത്കൃഷ്ട സന്യാസിമാർ, ദേവന്മാർ എന്നിവർ പോലും ഭഗവാന്റെ മായയിൽ വ്യാമോഹിതരായി. പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രത്യാഘാത നിമിത്തം പ്രത്യക്ഷമായ ഈ താൽക്കാലിക ഭൗതിക പ്രപഞ്ചം വാസ്തവമാണ് തോന്നലിന് കാരണവും അമ്മതൻ ഭൗതിക ലോകത്തിലെ മായയിൽ നിന്നും നിത്യവിമുക്തമായ ആത്മീയധാമത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശാശ്വതനായി നിലകൊള്ളുന്നതിനാൽ ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനെ ഏകാഗ്രചിത്തനായി പൂജിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമസത്യമാകയാൽ പരിപൂർണ സത്യമാകയാൽ ഞാൻ ഭഗവാനെ സാദരം പ്രണമിക്കുന്നു. 1-ാമത്തെ ശ്ലോകത്തില് വ്യാസദേവൻ ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് 2-ാം ദിവസമായി ഇന്ന് എങ്കിലും
നമുക്ക് അതും കൂടി നോക്കാം. രണ്ടാം ദിവസത്തിലുള്ള പ്രാർത്ഥനകൾ അർജുനന്റെ പ്രാർത്ഥനകളാണ്. അർജുനന്റെ പ്രാർത്ഥനകള് ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം അധ്യായം 7 22 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഞാൻ ആദ്യം ഒന്ന് ചൊല്ലാം, പിന്നീട് എല്ലാവർക്കും ചൊല്ലാം. ശ്ലോകം 23, 1-ാം സ്കന്ധം 7-ാം അധ്യായം ശ്ലോകം 23. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാബാഹു ഭക്താനാമഭയങ്കര ത്വമേകാദഹ്യമാനാനാമപവർഗോസി സംസൃതേ സമാദ്യ പുരുഷ സാക്ഷാദീശ്വര പ്രകൃതേ പരഃ മായാം വിദസ്സു ചിച്ഛക്ത്യാ കൈവല്യേ സ്ഥിത ആത്മനി സയേവ ജീവലോകസ്യ മായാമോഹിതചേതസാ വിദൽശേഷേന വീര്യേണ ശ്രേയോ ധർമാദിലക്ഷണം. എല്ലാവർക്കും ചൊല്ലാം. ചെറിയ പ്രാർത്ഥനകളായതുകൊണ്ട് നമുക്ക് ചൊല്ലാം. ഓരോരോ പ്രാർത്ഥനകൾ വലിയ 30-40 ശ്ലോകങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാം ചൊല്ലാൻ സാധിക്കില്ല. ഞാൻ സ്ക്രീനിൽ കാണിക്കുമ്പോൾ എല്ലാവരും അതിന്റെ കൂടെ തന്നെ ചൊല്ലിയാൽ മതി. ഇപ്പൊ ഇത് ചെറുതായതുകൊണ്ട് നമുക്ക് എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാബാഹു ഭക്താനാമഭയങ്കര ത്വമേകാദഹ്യമാനാനാമപവർഗോസി സംസൃതേ ത്വമാദ്യ പുരുഷാ സാക്ഷാദീശ്വര പ്രകൃതേ പരഃ അയാം വിദസ്സു ചിച്ഛക്ത്യാ കൈവല്യേ സ്ഥിത ആത്മനി സയേവ ജീവലോകസ്യ മായാമോഹിതചേതസാ വിദൽശേഷേന വീര്യേണ ശ്രേയേ ധർമാദിലക്ഷണം. തദായം ചാവതാരസ്തേ ഭുവോ ഭാരാജിഹീർഷയാ സ്വനാം ചാനന്യഭാവാനാമനുധ്യാനായ ചാൽസകൃ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്, അതാണ് ഒരാള് പുറകിലായി. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. 23-ാം ശ്ലോകം. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ഭക്താനാമഭയങ്കര ത്വമേകാദഹ്യമാനാനാമപവർഗോസി സംസൃതേ. അർജുനൻ എന്നെ അരുളി ചെയ്തു, അല്ലയോ ഭഗവാനെ കൃഷ്ണ, അങ്ങ് സർവശക്തനായ പരമദിവ്യോത്തമ കൃഷ്ണാകുന്നു. അങ്ങയുടെ വിഭിന്ന ശക്തികൾക്ക് യാതൊരു പരിധിയുമില്ല. ആകയാൽ അങ്ങയുടെ ഭക്തരുടെ ഹൃദയത്തിൽ നിർഭയത ഉത്തരോത്തരമായി പ്രവേശിക്കുവാൻ സർവദാ സമർത്ഥൻ അങ്ങ് മാത്രമാണ്. ഭൗതിക ക്ലേശങ്ങളിലെ അഗ്നിജാലകളാൽ തപിക്കുന്ന ഏവരും പരിത്രാണമാർഗം കണ്ടെത്തുന്നതും അങ്ങയിൽ മാത്രമാണ്. സർവസൃഷ്ടികളിലും വ്യാപിച്ചിരിക്കുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ കൃഷ്ണനും ഭൗതിക ശക്തിക്ക് അതീതനും അങ്ങാകും. അങ്ങയുടെ ആത്മീയ ശക്തിയെ മാർഗമാക്കി ഭൗതിക ശക്തിയുടെ പരിണാമങ്ങളെ അങ്ങ് ആട്ടി അകറ്റുന്നു. അങ്ങ് സദാ നിത്യ പരമാനന്ദത്തിലും അതീന്ദ്രിയജ്ഞാനത്തിലും നിവിഷ്ടനായിരിക്കും. 24-ാമത്തെ ശ്ലോകം.
24-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ്. വിവർത്തനം: ഭൗതിക ശക്തിയുടെ പ്രവർത്തന രംഗത്തിന് അതീതനായിരുന്നിട്ടും ബദ്ധാത്മാക്കളുടെ പരമനന്മയ്ക്കായി ധർമ്മങ്ങളുടെ സവിശേഷ ലക്ഷണങ്ങളെ ആസ്പദമാക്കി വിവരിക്കുന്ന 4 മോക്ഷതത്വങ്ങളെ അങ്ങ് പ്രയോഗത്തിൽ വരുത്തി. 25-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം: അപ്രകാരം ലോകഭാരം ന്യൂനീകരിക്കാനും അങ്ങയുടെ മിത്രങ്ങളുടെയും സവിശേഷമായി അങ്ങയുടെ വിശിഷ്ട ഭക്തരുടെയും നന്മയ്ക്കായും അങ്ങയിൽ തന്നെ ധ്യാനനിമഗ്നരുടെയും നന്മയ്ക്കായും അങ്ങ് അവതരിച്ചു. പ്രഭുപാദ് വിജയ്. നമുക്ക് അവസാനം ദാമോദരാഷ്ടം കാത്തിരിച്ചു വെക്കാം. ഓക്കെ, ഇത് ഞാൻ അൺമ്യൂട്ട് ചെയ്യുന്നില്ല, ഞാൻ സ്ക്രീനിൽ കാണിക്കുമ്പോൾ നിങ്ങളപ്പോൾ ഒരുമിച്ച് ചൊല്ലിക്കോളും അല്ലെ. നമ്മള് ഇപ്പം രാവിലെ ചൊല്ലുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാനായിട്ട് സന്ധ്യക്ക് എപ്പോഴും ആ കാർത്തിക ദീപം കാണിക്കും ദാമോദരനെ ആരതി ചെയ്യുമ്പോൾ ചൊല്ലേണ്ടതാണ് ഇവിടെ. ഓക്കെ, ചൊല്ലാം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ പ്രചമാനം യശോദാഭിയോലോകലാദവമാനം പരാമൃഷ്ടമാത്യന്തോധൃത്യ ഗോപ്യ. ഓരോന്നിന്റെ വിവർത്തനം വായിച്ചുകൊണ്ട് നമുക്ക് പോവാം. ഇതിന്റെ വിവർത്തനം: ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ രൂപത്തോടു കൂടിയവനും സ്രാവിന്റെ ആകൃതിയുള്ള ചലിക്കുന്ന കുണ്ടലങ്ങളോട് കൂടിയവനും ദിവ്യധാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തന്റെ അമ്മ കടഞ്ഞുകൊണ്ടിരുന്ന തൈർക്കലം ഉടച്ച് ഉറിയിൽ തൂക്കിയിരിക്കുന്ന വെണ്ണ മോഷ്ടിച്ച് കഴിച്ച കുറ്റത്താൽ അമ്മയെ ഭയന്ന് മരവുരലിൽ നിന്ന് വേഗത്തിൽ ഓടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്നും അതിവേഗം ഓടുകയായിരുന്ന യശോദ മാതാവ് ഉണ്ണികൃഷ്ണനെ പിടികൂടി പരമപുരുഷനായ ആ ദാമോദരനാരന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 2-ാമത്തെ ശ്ലോകം: രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശാസകംബാത്രിരേകാംഗകണ്ഠാ സ്ഥിതഗ്രൈവദാമോദരം ഭക്തിബദ്ധം. യശോദാമാതാവിന്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തന്റെ താമരയിതളുകൾ പോലെയുള്ള 2 കരങ്ങളാലും കണ്ണുകൾ തിരുമ്മി കരയുകയാണ് ഉണ്ണികൃഷ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ ശംഖിന്റേതുപോലെ 3 വരകളാൽ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരുന്നു. ഇപ്രകാരം അമ്മയുടെ കയറാലല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരനെ ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 3-ാമത്തെ ശ്ലോകം: ഇതീദൃക്സുലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമഞ്ജന്തമഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തർജിതത്വം പുനഃ പ്രേമതസ്തം സദാവൃത്തി വന്ദേ. ഇപ്രകാരമുള്ള ബാല്യലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമഭക്തി ഉള്ളവർക്ക് മാത്രമേ ഈ ഭഗവാനെ കീഴടക്കാനാകൂ എന്ന് ഭഗവാൻ തന്റെ ജ്ഞാനത്തിൽ മുഴുകിയ ഭക്തന്മാർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അതിയായ പ്രേമത്തോടെ ഞാൻ വീണ്ടും വീണ്ടും ദാമോദരന് 100 കണക്കിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 4-ാമത്തെ ശ്ലോകം: വരം ദേവമോഷം നാമോഷാവതിംബാം നാന്യം വൃണേഹം പരേശാദബിഹ ഇദം ദേവപൂർണാദ ഗോപാല ബാലം
സദാ മേ മനസ്യാവിരസ്തം ഹി അന്യേ. അല്ലയോ ഭഗവാനെ, അങ്ങ് എല്ലാവിധത്തിലുള്ള വരങ്ങളും നൽകാൻ കഴിവുണ്ടെങ്കിലും ഞാൻ അങ്ങയോട് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും തന്നെ പ്രാർത്ഥിക്കുന്നില്ല. വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ഗോപാല രൂപം എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കൂ. ഇതല്ലാത്ത മറ്റു വരങ്ങൾ കൊണ്ട് എനിക്ക് എന്തു പ്രയോജനം? 5-ാമത്തെ ശ്ലോകം. ഇതം തേ മുഖാംബോജമത്യന്ത നീലൈർ വൃതം കുണ്ടലേ സ്നിഗ്ധരക്തേശ ഗോപ്യാ മുഹുശുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരാസ്താമലം ദശലാഭി. അല്ലയോ ഭഗവാനെ, മൃദുവായ കറുത്ത അളകങ്ങളോട് കൂടിയ മുടിയാൽ അലങ്കൃതമായ അങ്ങയുടെ മുഖാംബുജം യശോദാമാതാവിനാൽ വീണ്ടും വീണ്ടും ചുംബിക്കപ്പെടും. അങ്ങയുടെ അധരങ്ങൾ ബിംബപ്പഴം പോലെ ചുവന്നതാണ്. ഇപ്രകാരമുള്ള മനോഹരമായ അങ്ങയുടെ മുഖം എല്ലായ്പ്പോഴും എന്റെ ഹൃദയത്തിൽ ഉണ്ടാകണമേ. ആയിരക്കണക്കിനുള്ള മറ്റ് അനുഗ്രഹങ്ങൾ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? 6-ാമത്തെ ശ്ലോകം. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖ ജലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദിനം വദാനു ഗൃഹാണേശ മാമഗ്നമദിഷി ദൃശ്യ. അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അല്ലയോ ദാമോദര ആനന്ദ വിഷ്ണു, അല്ലയോ പ്രഭോ, എന്നിൽ സംപ്രീതനായാലും അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞ് ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിലകപ്പെട്ട ഈ മൂടനെ ഉദ്ധരിച്ച് എന്റെ നേത്രങ്ങൾക്ക് ഗോചരനായാൽ. 7-ാമത്തെ ശ്ലോകം. കുബേരാത്മജോ ബന്ധമുത്തൈവ യത്ര ത്വയാമുജിതോ ഭക്തി ഭജോ കൃതൗ ച തദാ പ്രേമ ഭക്തിം സ്വകമേ പ്രയച്ഛ നമോ ശീഘ്രഹോ മേസ്തി ദാമോദരേഹ. അല്ലയോ ദാമോദര, മരവിരലിൽ ബന്ധിപ്പിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരപുത്രന്മാരായ നളകുബേരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്നും മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തരാക്കി മാറ്റി. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയിലും എനിക്ക് യാതൊരു ആഗ്രഹം. 8-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. നമസ്തേ സ്തുദാംനേ സ്ഫുരദീപ്തിദാംനേ തദീയോദരായാത വിശ്വസ്യദാംനേ നമോ രാധികായേ തോദിയാ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ രാധികായേ തോദിയാ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ രാധികായേ തോദിയാ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന അത്യുജ്വല ശോഭയോട് കൂടിയ കയറിന് പ്രണാമങ്ങൾ അർപ്പിക്കും. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിലും എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കും. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ ശ്രീമതി രാധാറാണിക്ക് ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കും. അനന്തങ്ങളായ ലീലകളാടുന്ന പരമപുരുഷനായ അങ്ങേക്കും ഞാൻ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കും. ദാമോദര ഭഗവാൻ ഈ ജയ്. ദാമോദരാഷ്ടകം. നമ്മൾ ദാമോദര ലീലയെ കുറിച്ചുള്ള ശ്രീമദ് ഭാഗവത്തിലെ ആ ലീലകളെ കുറിച്ച് നമുക്ക് ഒരു ക്ലാസ്സിലെടുക്കാം. നാളെയോ അതിനടുത്ത ക്ലാസ്സിലൊക്കെ ആയിട്ട്. നമുക്ക് ശ്രീമദ് ഭാഗവതം ഇപ്പോഴും എടുക്കുന്ന അധ്യായം 7-ാം അധ്യായം. ഇനി കുറച്ചുകൂടി ശ്ലോകങ്ങളുണ്ട്. ഒരു 42 ശ്ലോകങ്ങളാണ് നമ്മളിപ്പോഴും 35 എത്തി. അപ്പൊ അത് കുറച്ച് ചർച്ചയായിട്ട് നമുക്ക് തീർക്കാം. 3-ാം തീയതി മായാപുരി യാത്ര പോവുകയാണ്. അപ്പോൾ നോക്കാൻ നമുക്കത് തീരുമാനിക്കാം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. അമ്മിണി മാതാജിയും യാത്രയുണ്ട്. അപ്പൊ ശ്രീമദ് ഭാഗവത ഒരാഴ്ചയോളം. അപ്പൊ നമുക്ക് ശ്രീമദ് ഭാഗവത്തിലെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ എടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ നോക്കിയിട്ട് നമുക്കത് എന്താണെന്ന് വെച്ചാൽ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ് ശ്രീ പ്രഭുപാദിന്റെ ഗ്രന്ഥരാജിയെ വിധായകരുടെ പ്രേമാന്റെ വാഞ്ചകൽപദാനം ഭാവനത്തെ വൈഷ്ണവി ആനന്ദപുരി വൈഷ്ണവ വിജയ് ശ്രീ പ്രഭുപാദിന്റെ ഗ്രന്ഥരാജിയെ വിധായകരുടെ ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈകർത്താം.
ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ടെമ്പിളിൽ ഇപ്പൊ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് ആ കിറ്റിൻ്റെ ഇപ്പോഴേ അയക്കുന്നില്ല എന്നുള്ള കാര്യം കേട്ടോ. അത് നിങ്ങൾക്ക് വേറെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത് വാങ്ങിക്കാം. ഒരു സ്ഥലം